ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കോളിഫ്ലവർ എങ്ങനെ പൊരിക്കാവുന്ന. അതിനു മുന്നേ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് വന്ന ബെല്ലൈക്കൺ വേണ്ടി എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ കോളിഫ്ലവർ ഇങ്ങനെ ചെറിയ രീതിയിൽ അരിഞ്ഞെടുത്തതിന് ശേഷം അതൊരു ബൗളിലാക്കുക. ഇത് ചെറിയ ബൗളായതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ വലിയ ബൗളിലേക്ക് ഇടുകയാണ്. അതിലേക്ക് ചൂടുവെള്ളം ഒഴിക്കുകയാണ്. ചൂടുവെള്ളം ഒഴിക്കുന്നതിൻ്റെ കാരണം അതിലുള്ള പുഴുക്കൾ ചാവാൻ വേണ്ടിയാണ്. ചൂടുവെള്ളം പകുതിയോളം നിറച്ചതിന് ശേഷം 1.5 മണിക്കൂർ റെസ്റ്റിനായി വെക്കുക. 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്ത ശേഷം നല്ലോണം കഴുകിയെടുക്കുക. നല്ലോണം കഴുകിയതിന് ശേഷം അതൊരു ബൗളിലാക്കി ഇടുക. ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം, ചപ്പ് എന്നിവ മിക്സിയിലടിച്ച പേസ്റ്റ് അത് 1 സ്പൂൺ അതിലേക്ക് ഇടുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോളിഫ്ലവർ ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുക. ലേശം കുരുമുളക് പൊടി അതിലേക്ക് ചേർക്കുക. ലേശം കളർ ഇടുക. വിനാഗിരി ഒഴിച്ചതിന് ശേഷം എല്ലാം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഈ പരുവത്തിലാവുമ്പോൾ നമ്മൾ കഴുകി വെച്ച കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് മസാല നല്ലോണം പിടിപ്പിക്കുക. മസാല നല്ലോണം പിടിച്ചതിന് ശേഷം 1/2 മണിക്കൂർ അത് റെസ്റ്റിനായി വെക്കുക. 1/2 മണിക്കൂർ റെസ്റ്റിന് ശേഷം പാനിലേക്ക് ഓയിൽ ചേർക്കുക. ഓയിൽ ചൂടായതിന് ശേഷം നമ്മുടെ കോൺഫ്ലവർ അതിലേക്ക് ഇട്ട് പൊരിക്കുക. എല്ലാം പൊരിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ബൗളിൽ ഇട്ട് വെക്കുക. ഇപ്പോൾ നമ്മുടെ കോൺഫ്ലവർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ ബൈ.